അരിയും മലരും ഒഴിഞ്ഞു വെച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് ബലിയാണ്, കാളി മാതാവിനുള്ള ബലി. സംഘപരിവാർ നേതാവ് പ്രതീഷ് വിശ്വനാഥ് തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച ഒരു പോസ്റ്റാണ് ഇത്. അത് മാത്രമല്ല, അതിനോടൊപ്പം കാളിദേവിക്ക് ബലിയർപ്പിക്കുന്ന ഒരു സ്ത്രീയുടെ, അല്ലെങ്കിൽ കാളിദേവിക്ക് ബലിയർപ്പിക്കാൻ ഉപയോഗിക്കുന്ന ആയുധവുമായി ഒരു സ്ത്രീ നിൽക്കുന്ന ഫോട്ടോയും അദ്ദേഹം ഇട്ടിട്ടുണ്ട്. അരിയും മലരും ഉഴുന്നു വെച്ചു കഴിഞ്ഞു, ഇനി കാളിദേവിക്കുള്ള ബലി എന്ന് പ്രതീഷ് വിശ്വനാഥൻ പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? കാളിദേവിക്ക് സാധാരണയായി മൃഗബലി അല്ലെങ്കിൽ നരബലിയൊക്കെയാണ് അർപ്പിക്കാറുള്ളത്. അതായത് ചോര കാണിച്ചുകൊണ്ടുള്ള ബലിയാണ് കാളിദേവിക്ക് പൊതുവെ അർപ്പിക്കാറുള്ളത്. ഈ പോസ്റ്റ് പ്രതീഷ് വിശ്വനാഥൻ ഇടുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? അതായത് കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നടന്ന പോപ്പുലർ ഫ്രണ്ട് മഹാറാലിയോടനുബന്ധിച്ച് നടന്ന വോളണ്ടിയർ മാർച്ചിൽ ഒരു കുട്ടി വിളിച്ച മുദ്രാവാക്യമുണ്ടായിരുന്നു. അരിയും മലരും കരുതി വെച്ചോ ഞങ്ങളിതാ വരുന്നേ എന്നുള്ള രീതിയിൽ, കാലന്മാരായി ഞങ്ങളിതാ വരുന്നേ എന്ന രീതിയിൽ ഒരു കുട്ടി മുദ്രാവാക്യം വിളിച്ചിരുന്നു. ആ മുദ്രാവാക്യം വിളിക്കെതിരെ ശക്തമായ നടപടി, ആ കുട്ടിയെ കൊണ്ട് അത്തരത്തിൽ മുദ്രാവാക്യം വിളിപ്പിച്ചവർക്കെതിരെ നടപടി എടുത്തു കഴിഞ്ഞു. ആ കുട്ടിയെ തോളിലേറ്റി മുദ്രാവാക്യം വിളിച്ചയാളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. മാത്രമല്ല ആലപ്പുഴ പോപ്പുലർ ഫ്രണ്ട് ജില്ലാ പ്രസിഡന്റിനെയും കസ്റ്റഡിയിൽ എടുത്തു കഴിഞ്ഞു. ഈ മുദ്രാവാക്യത്തിന്റെ മറുപടിയായിട്ടാണ് അതേ രീതിയിലുള്ള ഒരു കൊലവിളി മുദ്രാവാക്യം എന്ന് തന്നെ പറയാം. അതായത് നിങ്ങളെ ഞങ്ങൾ തീർക്കും, നിങ്ങളെ ഞങ്ങൾ കാളിദേവിക്ക് നരബലി അർപ്പിക്കുമെന്ന രീതിയിൽ പ്രതീഷ് വിശ്വനാഥ് ഒരു പോസ്റ്റ് ഇട്ടത്. അതായത് ഒരുങ്ങിയിരുന്നോളൂ എന്ന രീതിയിലാണ് പ്രതീഷ് വിശ്വനാഥ് ഒരു കൊലവിളി പോസ്റ്റ് ഇട്ടത്. പക്ഷേ പ്രതീഷ് വിശ്വനാഥ് ഈ കൊലവിളി പോസ്റ്റ് ഇട്ട് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ കൊല്ലപ്പെട്ടത് ആരാണ്? BJP നേതാവ്, തമിഴ്നാട്ടിൽ ബാലചന്ദ്ര എന്ന് പറഞ്ഞ BJP നേതാവാണ് കൊല്ലപ്പെട്ടത്. ഇതിനെക്കുറിച്ചാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വാർത്തകൾ നിറയുന്നത്, അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങൾ ഇത് ആഘോഷിക്കുകയാണ്. അതായത് നരബലിക്ക് കാത്തിരുന്നോളൂ എന്ന് പ്രതീഷ് വിശ്വനാഥൻ പറഞ്ഞ് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ഇതാ BJP നേതാവ് തന്നെ കൊല്ലപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആരാണ് കൊന്നത്? പ്രതീഷ് വിശ്വനാഥോ അല്ലെങ്കിൽ സംഘപരിവാർ തന്നെയാണോ ഇവരെ കൊന്നത്? കാരണം അത്തരത്തിൽ സംഘപരിവാറുകാരെ ആക്രമിക്കുന്ന രീതി തമിഴ്നാട്ടിൽ പലയിടങ്ങളിലും ഉണ്ട്. കഴിഞ്ഞ ദിവസം കോയമ്പത്തൂരെല്ലാം അത്തരത്തിലുള്ള ഒരു ആക്രമണം നടന്നിരുന്നു, റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഇത്തരത്തിൽ പ്രതീഷ് വിശ്വനാഥിന്റെ കൊലവിളി മുദ്രാവാക്യം വളരെ വലിയ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രതീഷ് വിശ്വനാഥിനെ യഥാർത്ഥത്തിൽ വിദ്വേഷ പോസ്റ്റിന്റെ പേരിൽ കസ്റ്റഡിയിൽ എടുക്കുവാനുള്ള വകുപ്പ് ഈ പോസ്റ്റിലുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. എന്നിട്ടും എന്തുകൊണ്ട് പ്രതീഷ് വിശ്വനാഥിന് നേരെ കേരള പോലീസ് കണ്ണടിക്കുന്നു? പ്രതീഷ് വിശ്വനാഥ് പരസ്യമായി ആയുധ പൂജ ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ നാം പുറത്തുവന്ന് കണ്ടിരുന്നു. അദ്ദേഹം പല വിധത്തിലുള്ള ആയുധങ്ങൾ, തൂക്കുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങളെ പൂജിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതുപോലെ തന്നെ കേരളത്തിൽ ഒരു ക്രിസ്ത്യൻ പള്ളിയുടെ സൈറ്റ് വരെ, സിനിമയ്ക്ക് വേണ്ടിയിട്ട സൈറ്റ് വരെ തല്ലി തകർത്ത, വിദ്വേഷം കൊണ്ട് തല്ലി തകർത്ത തീവ്ര വർഗീയവാദിയാണ് പ്രതീഷ് വിശ്വനാഥ്. എന്നിട്ടൊന്നും പ്രതീഷ് വിശ്വനാഥിനെതിരെ യാതൊരു നടപടിയുമില്ല, കേസുമില്ല. മാത്രമല്ല പ്രതീഷ് വിശ്വനാഥിന്റെ പേരിൽ വിദ്വേഷ പോസ്റ്റുകൾ അല്ലെങ്കിൽ വിദ്വേഷ പ്രചാരണങ്ങൾക്ക് എത്രയോ പരാതികളുണ്ട്. പ്രതീഷ് വിശ്വനാഥിന്റെ ഫേസ്ബുക്ക് ടൈം ലൈൻ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ മുഴുവൻ അതിൽ വിദ്വേഷം, മതവിദ്വേഷം വമിപ്പിക്കുന്ന അല്ലെങ്കിൽ മതവിദ്വേഷം ഉണ്ടാക്കുന്ന പോസ്റ്റുകളാണ്. പക്ഷേ അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയില്ല, അദ്ദേഹത്തിനെതിരെ കേസുമില്ല, ഒന്നുമില്ല. നടപടിയും കേസും ഒരു വിഭാഗത്തിന് മാത്രം, അതായത് മതവിദ്വേഷം പറയുമ്പോൾ നടപടിയും കേസും ഒരു വിഭാഗത്തിന് മാത്രം എന്നതാണ് ഇപ്പോഴത്തെ കേരളത്തിന്റെ അവസ്ഥ. ശരിക്കും നരബലിക്കുള്ള, അതായത് നിങ്ങളെ ഞങ്ങൾ കൊല്ലും, കരുതിയിരുന്നുള്ളൂ, ഞങ്ങൾ ആയുധങ്ങളുമായി വരുന്നുണ്ട്, കാളിദേവിക്ക് നിങ്ങളെ ഞങ്ങൾ ബലിയർപ്പിക്കുമെന്ന രീതിയിൽ പ്രതീഷ് വിശ്വനാഥ് ഇട്ട ഈ പോസ്റ്റിനെതിരെ നടപടിയെടുക്കുവാൻ കേരള സർക്കാരിന് നട്ടല്ലുണ്ടോ? നിങ്ങൾ നടപടിയെടുക്കുവാൻ തയ്യാറാകുമോ? തയ്യാറാവണം. കാരണം എങ്കിൽ മാത്രമേ നിങ്ങളുടെ നടപടികൾക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾക്കെതിരെ നിങ്ങൾ സ്വീകരിക്കുന്ന നടപടികൾക്ക് ആത്മാർത്ഥതയുണ്ടെന്ന് ഈ കേരളത്തിലെ പൊതുസമൂഹം വിശ്വസിക്കുകയുള്ളൂ.